ഓം ശ്രീരാമചന്ദ്രായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീ വാൽമീകി രാമായണം കിഷ്കിന്ധാകാന്ഡത്തിലെ 28ാമത്തെ സർഗമാണ് വ്യാഖ്യാനിക്കുന്നത്. വർഷകാല വർണ്ണനമാണ് ഇതിലെ പ്രതിപാദ്യം. വർഷകാലത്ത് പ്രകൃതിയിലുണ്ടാകുന്ന ആ മാറ്റങ്ങളെ വളരെ ഭംഗിയായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ബാലിയെ കൊന്ന് സുഗ്രീവനെ വാഴിച്ചുകൊണ്ട് വസന്മാല്യവത പൃഷ്ടേ രാമോ ലക്ഷ്മണം അബ്രവീത്. ബാല്യവാന്റെ ചെരുവിൽ വസിക്കുന്ന രാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, അയം സകാല സംപ്രാപ്ത സമയോദ്യ ജലാഗമ സമ്പശ്യതം നഭോ മേഘൈ സമൃതം ഗിരിസന്നിഭൈ. ഇതാ ജലാഗമമായിരിക്കുന്ന കാലം വന്നെത്തി. മലകൾക്കൊത്ത മേഘങ്ങളാൽ മാനം മൂടിയത് നീ കാണുക. നവമാധശ്രുതം ഗർഭം നവമാസധൃതം ഗർഭം ഭാസ്കരസ്യ ഗഭസ്തിഭിः പീത്വാരസം സമുദ്രാണാന്തൗ പ്രസൂതേ രസായനം. സൂര്യരശ്മികളാൽ സമുദ്രരസം കുടിച്ച ആകാശം 9 മാസം ധരിച്ച് ഗർഭത്തെ രസായനമായിട്ട് പ്രസവിക്കുന്നു. കൊണ്ടലുകളാകുന്ന കോടിപ്പടികളിലൂടെ വാനിലേറി മരുതുകളും കുടകപ്പാലകളുമാകുന്ന മാലകള് അർക്കനില് ചാർത്താനായിട്ട് കഴിയും. അന്തിച്ചുവപ്പില് ചെമ്പിച്ച് വെൺതുമ്പുകൾ നനഞ്ഞ കാർമേഘ തുണികൾ കൊണ്ട് വാനം മുറിവ് കെട്ടിയതുപോലെ ആയി. മന്ദമാർന്ന നിശ്വാസം സന്ധ്യാ ചന്ദനരഞ്ജിതം. സന്ധ്യയാകുന്ന ചെഞ്ചന്ദനം പൂശിയും മന്ദാനിലാകുന്ന നെടുവീർപ്പിട്ടുകൊണ്ടും വിളർത്ത മേഘത്തോടു കൂടിയും കാമാതുരനെ പോലെ വ്യോമം ആകാശമിതാ വിളങ്ങുന്നു. വേനൽ ചൂടേറ്റ് പരാവശയായിരിക്കുന്ന ധരണി പൊതുനീരിൽ നനഞ്ഞുകൊണ്ട് ശോകസന്തപ്തിയായിരിക്കുന്ന സീതേവ ശോകസന്തപ്ത മഹീബാഷ്പം വിമുഞ്ചതി. ശോകസന്തപ്തിയായിരിക്കുന്ന സീതയെപ്പോലെ കണ്ണുനീര് തൂകുന്നു. മേഘോദരങ്ങളിൽ നിന്ന് വരുന്നതും കൽക്കാരം പോലെ സുഖശീതളവും കൈതപ്പൂമണം പുരണ്ടതുമായിരിക്കുന്ന കാറ്റിനെ കൈക്കുടന്നയില് കോരിക്കുടിക്കാനായിട്ട് ആകും. യേശപുല്ലാർജുന ശൈല ഖേദകൈരധിവാസിത. കൈതപ്പൂമണവും പൂത്ത മരുതുകളും നിറഞ്ഞ ഈ ശൈലം സുഗ്രീവ ദിവസാന്താരേർ ധാരാഭിരഭിഷിച്ചതേ. ശത്രുവീരനായിരിക്കുന്ന സുഗ്രീവനെ പോലെ ധാരകളാൽ അഭിഷേകം ഏൽക്കുന്നു. മുകിലുകളാകുന്ന കൃഷ്ണാജിനവും ജലധാരയാകുന്ന യജ്ഞോപവീതവും കാറ്റ് നിറഞ്ഞ ഗുഹകളുമുള്ള മലകള് ഓത്തുചൊല്ലുന്നവരെ പോലെ കാണപ്പെടുന്നു. പൊൻചമ്മട്ടി പോലെയുള്ള മിന്നലിന്റെ തല്ലേറ്റത് കൊണ്ട് ആകാശം വേദനിച്ചതുപോലെ ഇടിനാദത്തോടു കൂടിയിട്ട് നിരങ്ങുന്നു. നീലമേഘാശ്രിത വിദ്വൽ സ്ഫുരന്തി പ്രതിഭാതിമാം. നീലമേഘത്തില് ചലിക്കുന്ന മിന്നൽ പിടറ് പുരന്തി രാവണസ്യാംഗേ വൈദേഹീവ തപസ്വിനി. രാവണാംഗത്തിലെ വിറകൊള്ളുന്ന നിരാശ്രയായിരിക്കുന്ന വൈദേഹിയെ പോലെ എനിക്ക് തോന്നുന്നു. മാസ്താം മന്മതവതാം ഹിതാ പ്രതിഗതാ ദിശ. മേഘങ്ങളാൽ തേക്കപ്പെട്ടതും ഗ്രഹങ്ങളും നിശാകരനും മറഞ്ഞതും മൂടലിൽ പെട്ടതുമായിരിക്കുന്ന ദിക്കുകള് കാമവാന്മാർക്ക് സുഖാവഹങ്ങളാണ്. കുജൽ ബാഷ്പാഭിസംയുക്താൻ വർഷാഗമ സമുത്സുകാൻ കുടജാൻ പശ്യ സൗമിത്രേ പുഷ്പിതാൻ ഗിരിസാനുഷു. അല്ലയോ സൗമിത്രയെ, ഗിരിസാനുക്കൾ ചിലയിടത്ത് ബാഷ്പാവൃതമായും വർഷാഗമനം കൊണ്ട് തടിച്ചതായും പൂത്തു നിൽക്കുന്ന കുടകപ്പാലകളെ നീ കണ്ടാലും. ഇപ്പോൾ പൊടിയടങ്ങി, കാറ്റു തണുത്തു, വേനലിന്റെ കെടുതിയെല്ലാം തീർന്നു, പ്രഭന്മാരുടെ യാത്രകളൊക്കെ നിലച്ചു, പ്രവാസികൾ സ്വദേശങ്ങളിലേക്ക് മടങ്ങി, അരയന്നങ്ങള് മാനസവാസത്തിന് പോയി തുടങ്ങി, ചക്രവാകങ്ങൾ ഇപ്പോൾ ഇണകളോട് ചേർന്നു, പേമാരി പെയ്ത് കുണ്ടും കുന്നുമായ വഴികളിലൂടെ വാഹനങ്ങൾ പോകാതെയായി. ക്വചിൽ പ്രകാശം ക്വചിത പ്രകാശം നവപ്രകീർണാംബുരതരം വിഭാതി. നവപ്രകീർണാംബുതരം വിഭാതി ക്വചിൽ ക്വചിൽ പർവ്വത സന്നിരുദ്ധം രൂപം യഥാ ശാന്തമകാർണവസ്യ. മുകിലുകൾ ചിന്നിച്ചിതറി ആകാശം ചിലയിടത്ത് തെളിഞ്ഞും ചിലയിടത്ത് മൂടിയും ചിലയിടത്ത് മലകളിൽ തട്ടിത്തടഞ്ഞും പ്രശാന്തമായ മകാർണവം പോലെ ശോഭിക്കുന്നു. തേങ്ങയുടെയും കടമ്പിന്റെയും പൂക്കളുതിർത്ത ശൈലധാതുക്കളുടെ തുടുപ്പാർന്ന പുതുവെള്ളം മയിലുകളുടെ കൂചനങ്ങളോടൊത്ത് മലയാറുതോറും പാഞ്ഞൊഴുകുന്നു. യസാകുലം ഷഡ്പദ സന്നികാശം പ്രഭുജ്യതേ ജംബുബലം പ്രകാപം അനേകവർണം പവനാവധൂതം ഭൂമോപതത്യാശ്രഫലം വിപക്വം.
സ്വാദേറിയതും വണ്യനിറമാർന്നതുമായിരിക്കുന്ന ഞാവൽപ്പഴങ്ങളെ ജീവികൾ വേണ്ടുവോളം ഭുജിക്കുന്നു. നാനാനിറങ്ങളുള്ള മാമ്പഴങ്ങൾ കാറ്റേറ്റുലഞ്ഞ് താഴെ വീഴുന്നു. മിന്നലുകൾ ആകുന്ന കൊടിക്കൂറകളും വെള്ളിലുകളാകുന്ന മാലകളും ശൈലേന്ദ്രോപമായിരിക്കുന്ന മെയ്യുമായിട്ട് മേഘങ്ങള് പോരാടുന്ന മതഗജങ്ങളെ പോലെ ഉച്ചത്തില് അലറുന്നു. വർഷോദകത്തില് കുളിച്ച് നിൽക്കുന്ന പുൽപ്പടർപ്പുകളും നൃത്തോത്സവത്തിൽ മുഴുകിയ മയിലുകളുമുള്ള മഴ പെയ്യാത്ത മേഘങ്ങളോട് കൂടിയിരിക്കുന്ന കാടുകൾ അപരാഹ്നങ്ങളിലേറെ ശോഭിക്കുന്നതും കാണുക. സമുദ്ഗന്ധ സലിലാതിഭാരം പലാകിനോ വാരിധരാനദന്ത. കറുത്ത വെള്ളച്ചുമട് ചുമന്നും വെള്ളിൽ പക്ഷികളോട് ചേർന്നും മലർന്ന മേഘങ്ങള് മഹാപർവ്വത ശൃംഗങ്ങളിൽ തങ്ങി തങ്ങി തളർച്ച തീർന്നിട്ട് വീണ്ടും പോകുന്നു. വെള്ളിൽ പക്ഷികൾ മേഘത്തെ മോഹിച്ച് മോദത്തോടെ പറന്നുകൊണ്ട് വാനത്ത് തൂക്കിയ കാറ്റിലുലയുന്ന നല്ല വെണ്ടാമര എന്നതുപോലെ വിളങ്ങുന്നു. കുഞ്ഞു ഞാഞ്ഞൂലകൾ ഇടചേർന്ന പുതുപുൽപ്പരപ്പിനോടൊത്ത ഭൂമി ശിഖവർണം കൊണ്ടതും ചെമ്പഞ്ഞി ചാരണിഞ്ഞതുമായിരിക്കുന്ന കമ്പിളിപ്പുതപ്പുള്ള നാരിയെപ്പോലെ ശോഭിക്കുന്നു. ഉറക്കം പതുക്കെ വിഷ്ണുവിനെ സമീപിക്കുന്നു. നിദ്രാശനെ കേശമഭ്യുപേതി ദ്രുതം നദീ സാഗരമഭ്യുപേതി ഇഷ്ടാബലാകരമഭ്യുപേതി കാന്താസകാമാ പ്രിയമഭ്യുപേതി. ഉറക്കം പതുക്കെ വിഷ്ണുവിനെ സമീപിക്കുന്നു. ആഷാഢമാസത്തില് നിദ്ര ആരംഭിക്കുമെന്നും ശ്രാവണ മാസത്തില് നിദ്ര വെടിയും വിഷ്ണു എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. അതാണ് ഇവിടെ അത് സൂചിപ്പിക്കാനായിട്ട് ഇടയായത്. നദിവേഗം സമുദ്രത്തെ സമീപിക്കുന്നു. വെള്ളിലകൾ മോദത്തോടെ മേഘത്തെ സമീപിക്കുന്നു. കാമവതിയായിരിക്കുന്ന കാന്ത കാന്തനെ സമീപിക്കുന്നു. കാടുകളിൽ എല്ലാം മയിലുകൾ നൃത്തമാടുന്നു. കടമ്പുകളുടെ കൊമ്പുകളില് പുഷ്പങ്ങൾ നിറയുന്നു. കാളകള് പശുക്കളില് സകാമികളാകുന്നു. ഭൂമി സസ്യാവലികളാൽ മോഹനമാകുന്നു. വഹന്തി വർഷന്തി നദന്തി ഭാന്തി ധ്യായന്തി നൃത്യന്തി സമാശ്വസന്തി മുകിലുകൾ പെയ്യുന്നു, നദികൾ ഒഴുകുന്നു, മതഗജങ്ങൾ നദിക്കുന്നു, വനാന്തങ്ങൾ വിളങ്ങുന്നു, വിരഹികള് വിചാരപ്പെടുന്നു, മയിലുകൾ നൃത്തമാടുന്നു, കർക്കടങ്ങള് സമാശ്വസിക്കുന്നു. കേതകി പുഷ്പഗന്ധത്താൽ മോദമാർന്ന മതയാനകള് കാട്ടരുവികളിലെ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം സഹിക്കാനാവാതെ മയിലുകളോടൊത്ത് മതം പൂണ്ട് ശബ്ദിക്കുന്നു. പേമാരിയുടെ തല്ലേറ്റ് കടമ്പിൻ കൊമ്പുകൾ ചെന്നിരുന്ന വണ്ടുകള് പൂന്തേനുണ്ട് പെട്ടെന്ന് കിട്ടിയ മതം മെല്ലെ വിടുന്നു. കരിക്കട്ടകൾ പോലെയുള്ള സ്വാദേറിയ കായ്കൾ കൊണ്ട് സമൃദ്ധമായിരിക്കുന്ന ഞാവൽ മരക്കൊമ്പുകള് കാർവണ്ണങ്ങൾ തിങ്ങിയമർന്നതുപോലെ വിലസുന്നു. തടിൽ പതാകാഭിരലംകൃതാനാം മുതിർന്ന ഗംഭീരമകാരബാണാം വിഭാന്തിരൂപാണി വലാഹകാനാം ജനോദ്യതാനാമിവ വാരണാനാം. മിന്നലുകളാകുന്ന പൊടിക്കൂറുകൾ അണിഞ്ഞും മുഴങ്ങുന്ന മഹാശബ്ദമുയർത്തിയും മേഘങ്ങളെ പടയ്ക്കുരുമ്പെട്ട ഗജങ്ങളെ പോലെ സ്ഫുടമായിട്ട് ശോഭിക്കുന്നു. നേർവഴിയിലൂടെ വനശൈലങ്ങളിലേക്ക് പോരുന്ന മതഗജം ഇടിനാദം കേട്ട് എതിരാളിയാണ് എന്ന് ശങ്കിച്ച് പോരനായി പിന്തിരിയുന്നു. ചിലയിടത്ത് വണ്ടുകൾ പാടുകയും ചിലയിടത്ത് മയിലുകൾ ആടുകയും ചിലയിടത്ത് ഗജേന്ദ്രന്മാരെ മതിക്കുകയും ചെയ്യുന്ന വനാന്തരങ്ങള് അനേകങ്ങൾക്ക് ആശ്രയസ്ഥാനമായിട്ട് വിളങ്ങുന്നു. കടമ്പുകൾ, മരുതുകൾ, നീർമരുതുകൾ എന്നിവയുടെ കന്തളങ്ങളും പുതുമഴ വെള്ളവും നിറഞ്ഞ വനാന്തഭൂമി മയിലിന്റെ മതകൂചനവും നൃത്തവും കൊണ്ട് മദ്യശാല പോലെ ശോഭിക്കുന്നു. തൂമുത്തുകൾ എന്ന പോലെ ഉതിർന്ന് വീഴുന്നതും പത്രപുടങ്ങളിൽ പറ്റി നിൽക്കുന്നതും ദേവേന്ദ്രദത്തവുമായിരിക്കുന്ന നല്ല വെള്ളത്തെ വർണ്ണച്ചിറകുകളുള്ള ദാഹാർത്തരായിരിക്കുന്ന പക്ഷികൾ സാനന്ദം പാനം ചെയ്യുന്നു. വണ്ടുകളുടെ വീണവായനയും തവളുകളുടെ വായ്ത്താരിയും മേഘങ്ങളുടെ മൃദംഗധ്വനികളും ചേർന്ന പാട്ടുകച്ചേരി കാട്ടിൽ തുടങ്ങി എന്ന് തോന്നും. ചിലയിടത്ത് ആടുകയും ചിലയിടത്ത് പാടുകയും ചിലയിടത്ത് മരക്കൊമ്പുകളിൽ ഇരിക്കുകയും ചെയ്യുന്ന ഏലികളാകുന്ന മാലകൾ തൂങ്ങിയ മയിലുകൾ കാട്ടിലെ പാട്ടുകച്ചേരി തുടങ്ങിയെന്ന് തോന്നും. മേഘനാദം കേട്ട തവളകള് ദീർഘകാലത്തെ ഗാഠനിദ്ര വെടിഞ്ഞ് പുതുമഴയുടെ തല്ലേറ്റ് പലതരം രൂപം, ആകൃതി, വർണ്ണം, നാദം എന്നിവയോട് കൂടിയിട്ട് ശബ്ദിക്കുന്നു. നദികള് പൊങ്ങിക്കിടക്കുന്ന ചക്രവാകങ്ങളോടൊത്ത് ഉടഞ്ഞ തീരങ്ങളെ തകർത്തുകൊണ്ട്
പുതുവെള്ളം കൊണ്ട് നിറഞ്ഞ അഹങ്കാരത്തോടെ വേഗത്തില് സ്വഭർത്താവിന്റെ സമീപത്തേക്ക് കുതിച്ച് പായുന്നു. നീലേഷു നീല നവവാരി പൂർണ്ണാമേഘേഷു മേഘ പ്രഭിഭാന്തി സക്താഹ. പുതുവെള്ളം നിറഞ്ഞ കാർമേഘങ്ങളോട്, കാർമേഘങ്ങൾ ഒത്തുചേർന്ന് കാട്ടുതീയിൽ കരിഞ്ഞ പർവ്വതങ്ങളോട്, കാട്ടുതീയിൽ കരിഞ്ഞ പർവ്വതങ്ങൾ എന്നതുപോലെ ചേർന്ന് നിൽക്കുന്നു. മതിച്ച മയിലുകൾ കോകുന്നതും ഞാഞ്ഞൂലുകൾ പതിഞ്ഞതുമായിരിക്കുന്ന പുൽത്തകിടുകളും കടമ്പിൻ പൂക്കളുടെയും നിർമരുതുകളുടെയും സുഗന്ധമുള്ളതുമായിരിക്കുന്ന മനോജ്ഞമായിരിക്കുന്ന വനാന്തരങ്ങളില് ഗജങ്ങള് സഞ്ചരിക്കുന്നു. പുതുവെള്ളത്തിന്റെ വീഴ്ചയില് അല്ലികളൊക്കെ ഒടിഞ്ഞ താമരപ്പൂക്കളെ വേഗം വെടിഞ്ഞ് അല്ലികൾ അണിഞ്ഞ പുതിയ കടമ്പിൻ പൂക്കളില് സന്തുഷ്ടരായിരിക്കുന്ന ഭ്രമരാപതന്തി വണ്ടുകള് ചെന്നു ചേരുന്നു. മത്താഗജേന്ദ്ര മുദിതാഗവേന്ദ്ര വനേഷു വിശ്രാന്ത തരാമൃഗേന്ദ്ര. ഗജേന്ദ്രന്മാരും മതിക്കുന്നു, വൃഷഭേന്ദ്രന്മാരും മോദിക്കുന്നു, വനത്തിലെ മൃഗേന്ദ്രന്മാര് വിശ്രാന്തര, നാഗേന്ദ്രങ്ങള് മനോഹരങ്ങള്, നരേന്ദ്രന്മാര് ഒതുങ്ങി വാഴുന്നു, ദേവേന്ദ്രൻ മേഘങ്ങൾ കൊണ്ട് റടിക്കുന്നു. വാനിൽ തങ്ങുന്ന നേരതങ്ങള് സമുദ്ഭൂതമായിരിക്കുന്ന സമുദ്രനാഥത്തോടെ പെരുമാറി പൊഴിച്ചുകൊണ്ട് നദികളെയും തടാകങ്ങളെയും കുളങ്ങളെയും പൊയ്കകളെയും ഭൂമിയെയും മുഴുവൻ ഒഴുക്കുന്നു. വർഷപ്രവേഗ വിപുലാപതന്തി. പേമാരി തോരാതെ പെയ്യുന്നു. പ്രഭാന്തിവാദി സമുദീർണ ഘോഷ. കാറ്റ് വലിയ ചെറ്റിലോട് കൂടിയിട്ട് വീശുന്നു. പ്രണഷ്ടകുല പ്രഭകന്തി ശീഘ്രം. നദികൾ നീർവായ്പ കൊണ്ട് നേർവഴി വിട്ട് കരകള് ഇടിച്ചുകൊണ്ട് വേഗത്തില് പ്രവഹിക്കുന്നു. ദേവേന്ദ്രനാൽ ദാനം ചെയ്യപ്പെട്ട കാറ്റിനാൽ കൊണ്ടുവരപ്പെട്ട മേഘങ്ങളാകുന്ന നീർക്കുടങ്ങളാൽ അഭിഷിക്തമായിരിക്കുന്ന പർവ്വതേന്ദ്രങ്ങള് സ്വരൂപത്തെയും സ്ത്രീയെയും പ്രദർശിപ്പിക്കുന്നു. അനോപകൂടം ഗഗനം ന താര. മേഘങ്ങൾ മൂടിയ വാളിലെ താരകള് തിളങ്ങുന്നില്ല. ഭാസ്കരോദർശനം അഭ്യുപൈതി. സൂര്യൻ വെളിയിൽ വരാതെയായി. തമോവിലിപ്താന ദിശപ്രകാശ. ഇരുട്ടിനാൽ ദിക്കുകളൊക്കെ മൂടലാർന്നു. പാരിലെല്ലാം പുതുവെള്ളം പരന്നു. മഹാന്തി കൂടാനി ഭഗീധരാണാം ധാരാഭിതൈതാധൗധാന്യധികം വിഭാന്തി. മലകളുടെ വലിയ കൊടുമുടികള് മഴയേറ്റ് അഴുക്ക് നീങ്ങി തൂങ്ങിക്കിടക്കുന്ന മുത്തുമാലകൾ പോലെയുള്ള വലിയ വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് ശോഭിക്കുന്നു. പാറപ്പുറങ്ങളില് തട്ടിത്തടഞ്ഞ് വേഗമാർന്ന പർവ്വതങ്ങളിലെ വലിയ വെള്ളച്ചാട്ടങ്ങള് മയിലുകളുടെ ആരവം ഉയരുന്ന ഗുഹകളിൽ ചിന്നിച്ചെറിയ മാലകൾ പോലെ ശോഭിക്കുന്നു. മലകളുടെ കൊടുമുടികൾ കഴുകി അതിവേഗം കുതിച്ചു ചാടുന്ന വെള്ളച്ചാട്ടങ്ങള് വലിയ ഗുഹാതലങ്ങളില് മുത്തുമാലകളെ പോലെ വന്ന് വീഴുന്നു. സ്വരതമർദ്ദത്തിൽ പൊട്ടി വീഴുന്ന സുരസ്ത്രീകളുടെ മാലകളിലെ മുത്തുകൾ പോലെ എങ്ങും എതിരറ്റം ആരി പെയ്യുന്നു. കൂടണയുന്ന പക്ഷികളാലും കൂമ്പിയ താമരകളാലും വിടർന്ന പിച്ചകത്താലും ആദിത്യൻ അസ്തമിച്ചതായിട്ട് അറിയപ്പെടണം. യാത്ര നരേന്ദ്രാണാം സേന അപഥ്യേവ വർത്തതീയം. നൃപന്മാരുടെ യാത്രകളൊക്കെ നിന്നു. പടകൾ പന്താവിൽ കുടുങ്ങി. വൈരങ്ങളും വഴികളും വെള്ളം കൊണ്ട് നികന്നുപോയി. ഭാദ്രപദ മാസത്തില് ബ്രഹ്മജ്ഞാനികളും സാമകന്മാരുമായ ബ്രാഹ്മണന്മാർക്ക് അധ്യയന സമയം ഇതാ വന്നെടുത്തു. വസലാധിപനായിരിക്കുന്ന ഭരതൻ ഗൃഹകൃത്യങ്ങളെല്ലാം ഒതുക്കിത്തീർത്ത് സമ്പത്തുകൾ ശേഖരിച്ച് ആഷാഢവ്രതം സ്വീകരിച്ചിട്ടുണ്ടാവും. ഞാൻ പോരുന്നത് കണ്ട അയോധ്യയുടെ ആരവം പോലെ നിറഞ്ഞു കവിയുന്ന സരയുവിന്റെ പ്രവാഹം വർദ്ധിച്ചിരിക്കുന്ന നിശ്ചയമാണ്. ശത്രുവിനെ ജയിച്ച് വൻ നാട് നേടി ഭാര്യമാരോടൊത്ത സുഗ്രീവൻ ഗുണസമ്പന്നമായിരിക്കുന്ന ഈ മഴക്കാലം മുഴുവനും സുഖമായിട്ട് കഴിയുന്നു. ലക്ഷ്മണ അകന്തു കൃതദാരശ്ച രാജ്യാശ്ചമകതച്യുത തദേ കുലമിവ ക്ലിന്നമവസീതാമി. ലക്ഷ്മണ, ഞാനാകട്ടെ ഭാര്യയെ നഷ്ടപ്പെട്ടും വലിയ രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടും കുതിർന്ന പുഴവക്ക് പോലെ തളർന്ന് ഇടിയുന്നു. ശോകശ്രമം വിസ്തീർണോ വർഷാശ്ച പ്രചതുർഗമാഹ. എന്റെ ശോകം വിപുലമാണ്. വർഷകാലം കടന്നുകൂടാൻ പ്രയാസമാണ്. രാവണശ്ച മഹാൻ ശത്രുരപാര പ്രതിഭാതിമേ. രാവണൻ ശക്തനായിരിക്കുന്ന ശത്രുവാണ്. മറുകര കാണാനായിട്ട് കഴിയുന്നില്ല. മാർഗം ദുർഗമമായതും യാത്രയുടെ വിഷമം ഓർത്താണ് ഞാൻ സുഗ്രീവൻ വിനീതമായി നിന്നിട്ടും ഒന്നും പറയാതെ ഇരുന്നത്. അല്ലാതെ വിഷമിച്ച് വളരെ കാലത്തിന് ശേഷം ഭാര്യയോട് ചേർന്ന വാനരനോട് എന്റെ കാര്യത്തിന്റെ പ്രാധാന്യം പറയാൻ തോന്നിയില്ല. സുഗ്രീവൻ സ്വയം തന്നെ ആലോചിച്ച് കാലം വന്നതറിഞ്ഞ് ഉപകാരത്തെ ഓർമ്മിക്കും, സംശയമില്ല. ശുഭലക്ഷണ, അതിനാൽ ഞാൻ കാലവും കാത്ത് സുഗ്രീവനും നദികളും തെളിയുന്നത് നോക്കി കഴിയുകയാണ്.
വീരന് ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യും. അകൃതജ്ഞനും അപ്രതികൃതനുമായിരിക്കുന്ന പുരുഷൻ സാത്വികന്മാരുടെ മനസ്സ് തകർക്കും. അതൈവ മുക്ത പ്രണിധായ ലക്ഷ്മണ കൃതാഞ്ജലിസ്തം പ്രതിപൂജ്യ ഭാഷിതം. ഇപ്പറഞ്ഞതിനെ കൈകൂപ്പി സാദരം ആദരിച്ച് അഭിരാമ ദർശനനായിരിക്കുന്ന രാമനോട് ലക്ഷ്മണൻ തന്റെ സൽബുദ്ധി പ്രദർശിപ്പിച്ചുകൊണ്ട് പറഞ്ഞു: യദുക്തമേതൽ തവ സർവമീപ്സിതം നരേന്ദ്രകർത്താനചിരാധരീശ്വര. അങ്ങ് പറഞ്ഞതുപോലെ അഭിമതമെല്ലാം വാടരേശ്വരൻ വൈകാതെ നിറവേറ്റും. ചരൽ പ്രതീക്ഷ ക്ഷമതാമിതം ഭവാൻ ജലപ്രപാതം രിപുനിഗ്രഹേ ധൃത. ശത്രുനിഗ്രഹോദ്യതനായിരിക്കുന്ന അങ്ങ് ഈ വർഷകാലം കഴിഞ്ഞ് ശരൽക്കാലം വരുന്നതുവരെ ക്ഷമിച്ചാലും. അപ്പോൾ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ആ വർഷകാലത്തെ പറ്റിയിട്ടുള്ള വിവരണമാണ് ഈ സർഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും രാമാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീരാമ പാദാരവിന്ദാർപ്പണമസ്തു.